ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ ചില്ലി ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു പച്ചക്കറിയാണ് വെണ്ട. വെണ്ട നട്ടുപിടിപ്പിക്കാനും വളർത്താനും നല്ല എളുപ്പമാണ്. വെണ്ട വളർത്താൻ നമുക്ക് ഇതുപോലെയുള്ള വെണ്ട വിത്ത് ഉണ്ടോ, ഇതുപോലെയുള്ള വെണ്ട വിത്തിനെ നല്ലതുപോലെ കമ്പോസ്റ്റ് ചേർത്ത മണ്ണിലേക്ക് പാകിക്കിളിപ്പിക്കാം. ഇതുപോലെ നല്ല മണ്ണിളക്കമുള്ള മണ്ണിലേക്ക് വേണം നമ്മൾ വെണ്ട വിത്ത് പാകാൻ. അപ്പം ഞാൻ ഈ മണ്ണൊന്ന് കൊത്തി ഇളക്കിയതിന് ശേഷം ദേ ഈ വിത്തുകൾ ഇതിലേക്ക് പാകിക്കൊടുക്കുവാണ്. ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം കിളുത്താൽ മതി. ഇപ്പം ഞാൻ മൂന്ന് വിത്തുകൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പാകിയതിന് ശേഷം കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. വെറുതെ ഇതുപോലെ വെള്ളം തളിച്ചിട്ട് നമുക്കിത് ഇതൊന്ന് മൂടിയിടാം. ഇത് വെണ്ടയുടെ പാകി കിളിപ്പിച്ച് നിർത്തിയിരിക്കുന്ന തൈകളാണേ. ഇത് മാറ്റി നിട്ടിട്ടും നമുക്ക് വെണ്ട വളർത്താം. അപ്പം നമുക്കിത് ഇതുപോലെ മണ്ണൊന്ന് നല്ലവണ്ണം ഇളക്കിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ തയ്യെ പറിച്ച് നടാവേ. ഇതിനെ നമുക്കിങ്ങനെ പൊക്കിയെടുത്താൽ മതി കേട്ടോ. വേരൊന്നും പോകാതെ ഒരെണ്ണം കൂടെ ഇളകി പോന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടെ അങ്ങ് നട്ടു വെച്ചേക്കാം. അപ്പം ദേ ഈ മണ്ണിലേക്കാണ് ഞാൻ നടുന്നത് കണ്ടോ. ഇങ്ങനെ നമ്മളതിനെ നട്ടു കൊടുക്കും. അതുപോലെ ദേ ഇതിനെ ഇവിടെ കൂടെ നട. ഇത്രയും അകലം മതി. അപ്പം നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നടുന്നവരാകുമ്പം ഇതേപോലെ നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കണ്ടോ. വെണ്ട വളർന്നു തുടങ്ങിയാൽ വളം ഇട്ട് കൊടുക്കണം. അപ്പം വെണ്ട ചുവട് പിടിച്ചത് ഇത് കണ്ടോ, ഇതുപോലെ വെണ്ട ചുവട് പിടിച്ച് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് ഏകദേശം ഒരു 10 സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു ജാൺ പോലെയുള്ള ഉയരം എത്തിക്കഴിയുമ്പോൾ മുതലാണ് നമ്മൾ വളം കൊടുത്തു തുടങ്ങുന്നത്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വളം കൊടുക്കണം. നമ്മൾ മണ്ണിലാണ് നട്ട് വളർത്തുന്നതെങ്കിൽ വളം ഇട്ട് കൊടുക്കാം, എന്നിട്ട് മണ്ണ് വെട്ടിക്കോരിയും കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഗ്രോ ബാഗുകളിലും പാത്രങ്ങളിലും വളർത്തുമ്പോൾ അതിനുള്ള സൗകര്യമില്ല. ഗ്രോ ബാഗുകളിലും പാത്രങ്ങളിലും വളർത്തുമ്പോൾ ഓരോ ആഴ്ചയും എല്ലാ ആഴ്ചയും നമ്മൾ വളം ചെയ്തു കൊടുക്കണം. അപ്പൊ ഇതുപോലുള്ള ചെടികളൊക്കെ നമ്മൾ വളർത്തുമ്പോൾ മണ്ണ് വെട്ടിക്കോരാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പൊ ഇതിന് വളം ഇടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ചുവട്ടി നമ്മളിത് ഇച്ചിര സ്ഥലം കണ്ടെത്തിയിട്ട് ആ ഭാഗത്തേക്ക് നോക്കണേ. ഇത് നമ്മുടെ സ്റ്റെറാമിയിലാണേ. ഇതിൻ്റെ ഒരു സ്പൂണ് ഈ ചെടിയുടെ തണ്ടേ മുട്ടാതെ ഇട്ട് കൊടുക്കണം. അതേപോലെ നമുക്ക് ദേ ഈ ചെടിക്കും ഇട്ട് കൊടുക്കാം കണ്ടോ. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇത് നമ്മുടെ പോട്ടിംഗ് മിക്സ് ആണേ. ആ പോട്ടിംഗ് മിക്സ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത വളയില്ലേ, ആ വളത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ദേ ഇവിടെയും അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത വളത്തിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കും. അപ്പം മണ്ണ് വെട്ടിക്കോരുന്നതിന് തുല്യമാണ്. ഇനി നമ്മൾ എപ്പോൾ വളവിട്ട് കൊടുത്താലും അതിൻ്റെ ചുവട്ടിൽ വെള്ളം തളിച്ചു കൊടുക്കണം. നമുക്ക് ഈ വെള്ളം ഇപ്പോൾ ഇട്ട വളം വളത്തിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്ക് കൊടുക്കാൻ നമുക്കൊരു അടിപൊളി വളം ഉണ്ടാക്കാം. അപ്പം നമ്മളിത് ഇതേപോലൊരു കപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് കഞ്ഞിവെള്ളം, അപ്പം ഞാൻ ഇതിനകത്ത് അരക്കപ്പ് കഞ്ഞിവെള്ളം എടുക്കുന്നത്. അപ്പം ഇതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു. അതിനകത്തേക്ക് ഇത് നമ്മുടെ ശർക്കര വെള്ളമാണേ. അപ്പം ഞാൻ ഈ ശർക്കര വെള്ളത്തിൻ്റെ 2 സ്പൂണും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുക. അപ്പം നമ്മൾ ശർക്കരയുടെ കഷ്ണമായിടുന്നതെങ്കിൽ നമ്മളൊരു 25 ഗ്രാം ശർക്കര ഈ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഇത് നമ്മുടെ ഫിഷ് അമിനോ ആസിഡാണേ. ഈ ഫിഷ് അമിനോ ആസിഡ് ദേ ഇതുപോലെ അതിൻ്റെ അടിമട്ട് മതി. അത് നമുക്കൊരു 1/2 സ്പൂണ് എടുത്തിട്ട് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കലക്കണം കണ്ടോ. ഇങ്ങനെ കലക്കിയതിന് ശേഷം ഇത് നമുക്കൊരു 3 ദിവസം അടച്ച് വെച്ച് പുളിപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇതേപോലെ വെച്ചിരിക്കുന്നത് കാണിക്കാവേ. ഇത് ഞാൻ അതുപോലെ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ശർക്കര ചേർത്ത് 3 ദിവസം മുന്നേ വെച്ചിരിക്കുന്നതാണേ. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഫിഷ് അമിനോ ആസിഡിനകത്തു നിന്ന് ഞാൻ ഇത്രയും എടുക്കുന്നുണ്ടേ. ആ വേസ്റ്റൊക്കെ കൂടെ ചേർന്നിട്ടാണ് അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ കലക്കി യോജിപ്പിക്കുവാണേ. അപ്പം അതിന് വന്നിരിക്കുന്ന നിറം കണ്ടോ. അപ്പം ഇനി നമുക്കിതിനെ ചെടിക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ഇത് നമ്മുടെ പൂവിട്ട് തുടങ്ങിയിട്ടുള്ള വെണ്ടകളാണേ. ഇവിടെ 2-3 എണ്ണം ഉണ്ട്. ഇതിനാണ് ആരോഗ്യം വളരെ കുറവാണ്. അപ്പോൾ ഇതിന് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ വളം ചെയ്തു കൊടുക്കേണ്ട സമയമാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ വളവില്ലേ, കഞ്ഞിവെള്ളവും ശർക്കരയും
അതുപോലെ ഫിഷ് അമിനോ ആസിഡും ചേർത്തതാണ്. ഞാൻ ദേ ഇത്രയും ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പിന്റെ ഏകദേശം ഒരു നാലിൽ ഒരു ഭാഗമാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ബാക്കി വെള്ളം ചേർത്ത് ഇതിനെ നേർപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നേർപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിലേക്ക് വെറുതെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല വളമാണ്, അവർക്ക് ആവശ്യത്തിന് കിട്ടിക്കോളും. വെണ്ടയ്ക്ക് വളരാൻ ഏറ്റവും വേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ് സൂര്യപ്രകാശവും വെള്ളവും. ഇപ്പൊ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്ന എന്നെ പോലുള്ളവർക്ക് സൂര്യപ്രകാശത്തിന്റെ ഒരു പ്രശ്നമേ ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ നന്നായിട്ട് വെള്ളം കൊടുക്കണം. ചെടിയുടെ ചുവട് ഉണങ്ങാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നമുക്ക് ചെടിയുടെ ചുവട്ടില് പുത കൊടുക്കാം. അപ്പൊ ഇത് ഇതുപോലെ ഞാൻ അടിച്ചു വാരിയൊക്കെ വെക്കുന്ന ഇലകളാണ്. അപ്പൊ ഞാൻ ഈ ഇലകൾ ഉപയോഗിച്ച് ഇതിനെ പുതയിട്ട് കൊടുക്കുവാണ് കണ്ടോ. അപ്പൊ നല്ല പോലെ ഞാൻ ഇവരുടെ ചുവട്ടിൽ, ഇവരുടെ ചുവട്ടിൽ കാര്യമായിട്ട് ഇലകളും പുതയും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കത് നല്ലോണം ഇട്ട് കൊടുക്കാം. അപ്പം ഈ വെണ്ട വളരുന്നില്ല എന്ന് പല ആളുകളും പരാതി പറയുന്നതാണ്. ഇപ്പൊ ഈ വെണ്ടയെ നമ്മൾ നോക്കിയാൽ അറിയാം കണ്ടോ, ഇതിന് വളർച്ച കുറവാണ്. അപ്പൊ ഇങ്ങനെ വെണ്ട വളരാതിരിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് വെള്ളം കുറഞ്ഞു പോകുന്നതാണ്. വെണ്ട ചൂട് കൂടുതലിനെ നല്ലതുപോലെ സഹിക്കുന്ന ഒരു ചെടിയാണ്. പക്ഷെ വെള്ളം കുറഞ്ഞു പോയാല് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് കുറഞ്ഞു പോകും, അല്ലെങ്കിൽ ചിലപ്പം ഉണ്ടാകാതെയും ഇരിക്കും. വെണ്ടയ്ക്ക് സാധാരണ വരുന്ന കീടങ്ങൾ എന്ന് പറയുന്നത് മീലിമൂട്ട, അതുപോലെ ഇലകളുടെ അടിയിൽ പറ്റിപ്പിടിച്ചിരുന്ന നീരൂറ്റി കുടിക്കുന്ന ചിലയിനം പുൽച്ചാടികളുണ്ട്. പിന്നെ പുഴുക്കളാണ്. പുഴുക്കളെന്ന് പറയുമ്പം ഇല ചുരുട്ടുന്ന പുഴുക്കളുണ്ട്, അതുപോലെ കായ്കൾ തുരക്കുന്ന പുഴുക്കളുണ്ട്, അതുപോലെ തണ്ടുകൾ തുരക്കുന്ന പുഴുക്കളുമുണ്ട്. ഇതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വേപ്പെണ്ണയും സോപ്പും കൂടെ ചേർത്ത മിക്സ്ചറും മറ്റൊരു ദിവസം അതേ ആഴ്ചയിലെ തന്നെ മറ്റൊരു ദിവസം ബിവേറിയയും കലക്കി സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്. ബിവേറിയ സ്പ്രേ ചെയ്താൽ മാത്രം പോരാ, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. ഇന്ന് ഞാൻ ഈ സ്പ്രേയറിനകത്ത് നമ്മൾ അന്ന് പയറിന്റെ മുഞ്ഞയെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഒരു കീടനാശിനിയാണ്. അതായത് വേപ്പെണ്ണയും സോപ്പും അതുപോലെ വെളുത്തുള്ളിയും ചേർന്നതാണ്. അപ്പം ആ മിക്സ്ചറാണ് ഞാൻ ഇന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ദേ വളർന്ന് തുടങ്ങിയിട്ടുള്ള വെണ്ടയാണ്. അപ്പൊ വളരെ കുറച്ച് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മൾ എന്തെങ്കിലും കീടനാശിനികൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ കീടങ്ങൾ വരാതെ ഇരിക്കും. അപ്പൊ ഞാൻ ഇതിലോട്ട് സ്പ്രേ ചെയ്യുവാണേ കണ്ടോ. ഇങ്ങനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്റെ ഈ വെണ്ട കണ്ടോ, നിറയെ പൂക്കളും കായ്കളുമായിട്ട് നിൽക്കുന്നത്. ഇത് ഒരു ചൂട് വെണ്ടയാണേ. ഇതേപോലെ വെണ്ടയ്ക്ക നിങ്ങൾക്ക് ഉണ്ടായി കിട്ടണം എന്ന് തോന്നുന്നില്ലേ? ഇതേപോലെ വിളവ് കിട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ട്രിക്കാണ്, ബൂസ്റ്റർ ടിപ്പാണ് ദേ ഈ പാത്രത്തിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഞാൻ ഈ ചെടിയുടെ ചുവട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, എങ്ങനെ നമുക്കിത് ചെയ്തു കൊടുക്കാം എന്നൊക്കെ ഉള്ളതിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം. അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഈ ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കണം. ഇത് നമ്മൾ വെറുതെ ഈ കുപ്പിക്കകത്ത് വെള്ളം നിറച്ചു വെച്ചിരിക്കുവാണേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ചെടിക്ക് നല്ല വിളവ് കിട്ടണമെങ്കിൽ നന്നായി വെള്ളം കിട്ടണം. അപ്പം ദേ ഈ ചെടിയുടെ ഇത് കണ്ടോ, ഇതിന്റെ അറ്റത്തോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ തുള്ളിയായിട്ട് വെള്ളം വരുന്നത് കണ്ടോ. ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് എല്ലാ സമയത്തും വെള്ളം ചുവട്ടിൽ വീണുകൊണ്ടിരിക്കും. വെള്ളം കെട്ടിക്കിടക്കുന്നതിന്റെ ഒരു അവസ്ഥ ഉണ്ടാകത്തുമില്ല, എന്നാൽ ചെടിയുടെ ചുവട്ടിൽ നനവ് മാറത്തുമില്ല. ഇതേപോലെ നനവ് മാറാതെ വെള്ളം കിട്ടിയതാണ് ഇതേപോലെ കായ്കൾ ഉണ്ടാകാൻ കാരണം. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.